ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेग बंधु मत्संगी मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमस्तुते। ग्रंथराय श्रीमद् भागवतम की जय। श्रीमद् भागवतम पंचमस्कंदम 26 अध्याയം ശ്ലോകം 11. മാതാജി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേദിഹ്വയൈദൈവാമുനാ വിംഹിസിദാ ജന്തവഃ പരത്രയമയാതനാമുപഗതം ത ഏവ രുരവോ ഭൂത്വാ തദാ തമേവ വിഹിസന്തി തസ്മാരൗ ഗൗരവമിത്യാഹു രുരുരിതി സർപ്പാതിക്രൂരസത്വസ്യ സത്യസ്വപദേശ. യദിഹ്വായദൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രായമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിംഹിസന്തി തസ്മാരൗരവമിത്യാഹു രുരുതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേദിഹായൈദവാമുനാ വിംഹിസിദാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തദാ തമേവ വിംഹിസന്തി തസ്മാരൗരവമിത്യാഹു രുരുരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. യേദിഹായൈദവാമുനാ വിംഹിസിദാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തദാ തമേവ വിംഹിസന്തി തസ്മാരൗരവമിത്യാഹു രുരുരിതി സർപ്പാദതി ക്രൂരസത്വസ്യോപദേശഃ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേതിഹ യഥൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാത് രൗരവമിത്യാഹു രുരുരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ.
തസ്യോപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കേതിഹ യദൈവാമുന വിഹിംസിത ജന്തവഃ പരത്ര യമയാതനാമുപഗതം ത ഏവരുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാ രൗരവ മിഥ്യാഹു രുരൂരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി കൃഷ്ണ മാതാജി പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേത്യുഹായ ദൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാമുപഗതം ത ഏവാരുരവോ ഭൂത്വാ തമേവ വിഹിംസന്തി തസ്മാദ്രൗരവമിത്യാഹു രുരുരിതി സർപ്പാദതി ക്രൂരസത്വാസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേത്യുഹായ ദൈവാമുന വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ നിരവോ ഭൂത്വാ തഥാ തമേഹ വിഹിംസന്തി തസ്മാത് ഗൗരവമിത്യാഹു ഗുരു ഇതി സർപ്പാദതി അതിക്രൂരസത്വാസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. യേതിഹായ ദൈവാമുന വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാത് രൗരവമിത്യാഹു രുരിരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേതേ ഹയദേവമുന വിഹിംസിത ജന്തവഃ പരത്രയമയാതയേനമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാദരരൗ മിഥ്യാഹു രുരുരീതി സർപ്പാദാദി ക്രൂരസത്വസ്യപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ഏതിഹായ ദേവാമുന വിംഹിസിതാ ഛന്ദവഃ പരത്രയമയാദാനാമുപഗതം ത ഏവ രുരവോ ഭൂത്വാ തഥാ തമേവ വിംഹിസന്തി തസ്മാത് രൗരവമിത്യാഹു രുരൂരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യേതിഹയ ദൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാത് രൗരവമിത്യാഹു രുരുരിതി സർപ്പാദതി ക്രൂരസത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസന്ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേത്യുഹായ ദൈവാമുന വിഹിംസിതാ ജന്തവ പരത്രയമയാധാന ഉപഗതം തമേവ രുരുവോ ഭൂത്വാ തഥാ തമേവ വികസന്തി തസ്മാത് രൗരവൈത്യാഹുരുരു ഇതി സർപ്പാദ് അതിക്രൂരസത്വാസോപദേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേത്യുഹായ ദൈവാമുന വിഹിംസിതാ ജന്തവ പരത്രയമയാതനാമുപഗതം ത ഏവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാദ് രൗരവമിത്യാഹു
രുരുരിതി സർപ്പാദതിക്രൂരസത്വസ്യാപദേശയ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഉഷ നായർ മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏത്യുകയഥൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനുതനാമുപഗതം തയേവ രുരുവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാദ്രൗരവമിത്യാഹുരുരുരിതി സർപ്പാദതിക്രൂരസത്വസാ ഉപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏത്യുകയഥൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രയമയാതനാ ഉപഗതം ത ഏവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാരൗരവമിത്യാഹു രുരുദിതി സർപ്പാദതിക്രൂര സത്വസ്യോപദേശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതിഹ യദൈവാമുനാ വിഹിംസിത ജന്തവഃ പരത്രയമയാതനാമുപഗതം തയേവ രുരവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാത് രൗരവമിത്യാഹു രുരുരിതി സർപ്പദാതിത്രക്രൂര സത്വസ്യാപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഇൻവൈറ്റ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഏതിഹായ ദൈവാമുനാ വിംഹിതാ ജന്തവഃ പരത്രയമയാധാനു യാതനാമ ഉപഗതം ത ഏവ രുരുവോ ഭൂത്വാ തദാ തമേവ വിഹന്തി തസ്മാത് രൗര്യമിത്യാഹു രുരുതി സർപ്പാദിക്രൂരസത്വസ്യ ഉപദേശഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ഏത്യുഹായ ദൈവാമുനാ വിഹിംസിതാ ജന്തവ പരത്രയമയാതനാമുപഗതം ത ഏവ രുരുവോ ഭൂത്വാ തഥാ തമേവ വിഹിംസന്തി തസ്മാത് രൗരവമിത്യാഹു രുജുദിതി സർപ്പദതി ക്രൂരസത്വസ്യ ഉപദേശേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, എന്നാൽ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. പ്രവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദയ്ക്ക് ജയം. ഈ ജീവിതത്തിൽ ദ്വേഷിയായ ഒരു വ്യക്തി മറ്റു ജീവസത്തകൾക്കെതിരെ അക്രമ പ്രവൃത്തികൾ ചെയ്യുന്നു. അതിനാൽ മരണാനന്തരം അവനെ യമരാജന്റെ കിങ്കരന്മാർ നരകത്തിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ അവനാൽ ഉപദ്രവിക്കപ്പെട്ട ജീവസത്തകൾ രുരുക്കൾ എന്നു പേരുള്ള ഒരു തരം മൃഗങ്ങളായി അവിടെ വരികയും അവനെ അതികഠിനമായി ആക്രമിച്ച് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. പണ്ഡിതന്മാർ ഈ നരകത്തെ രൗരവം എന്ന് വിളിക്കുന്നു. ഈ ലോകത്തിൽ പൊതുവെ കാണപ്പെടാത്ത രുരുക്കൾ സർപ്പങ്ങളെക്കാൾ ശത്രുതയുള്ളവരാണ്. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ശ്രീധരസ്വാമിയുടെ അഭിപ്രായ പ്രകാരം രുരു ഭാരശൃംഗം എന്ന പേരിലും അറിയപ്പെടുന്നു. അതിക്രൂരസ്യ ഭാരശൃംഗാഖ്യ സത്യസ്വ അപദേശ സംജഹ. ശ്രീ ജീവഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭത്തിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രുരു ശബ്ദസ്യ സ്വയം മുനീനൈവ ടീക വിധാനാൽ ലോകേശ്വ അപ്രസിദ്ധ ഏവായം ജന്തു വിശേഷ. അങ്ങനെ രുരുക്കളെ ഈ ലോകത്തിൽ കാണാറില്ലെങ്കിലും ശാസ്ത്രങ്ങളിൽ അവയുടെ അസ്തിത്വം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. രൗരവം എന്നുള്ള നരകത്തിലെ രുരുക്കൾ എന്നു പേരുള്ള ഒരു ജീവികൾ അവരെ ഉപദ്രവിക്കുന്നു, അങ്ങനെയുള്ളവരെ. അതുകൊണ്ട് ഇതിനെ രൗരവം എന്ന് പറയുന്നു, രുരുക്കൾ എന്നുള്ള ജീവികൾ എന്ന് പറയും.
അപ്പൊ അതിനെ ഈ ലോകത്തിൽ കാണില്ല, എന്നാല് അവിടെ നരകലോകങ്ങളിൽ അങ്ങനെയുള്ള ഒരു ജീവി ഉണ്ടെന്നാണ് പറയുന്നത്. മറ്റുള്ള ജീവസത്തകൾക്കെതിരെ അക്രമ പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരെ രൗരവം എന്ന നരകത്തിലെത്തുകയും അവിടെ രുരുക്കൾ എന്നുള്ള ഒരു ജീവിയുണ്ട്, അത് വന്നിട്ട് ആക്രമിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. ഓക്കെ, 12ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം ക്രവ്യാദ നാമരുരുവസ്തം ക്രവ്യേണ ഘാതയന്തി യക്കേവലം ദേഹംബരഃ. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം ക്രവ്യാദ നാമരുരവസ്തം ക്രവ്യേണ ഘാതയന്തി യക്കേവലം ദേഹംബരഃ. ഹരേ കൃഷ്ണ. ശോഭാ വിജയമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ മഹാരവോ യത്ര നിപതിതം പുരുഷം കവ്യാദ്യം നാമരുരസ്തവേണ ഗംഭീര കേവലം ദേഹമംബര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം ക്രവ്യാദ നാമരുരവസ്തം ക്രവ്യേണ ഘാതയന്തി യകേവലം ദേഹം ഭരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം കവ്യാധ നാമരുരവസ്തം ക്രവ്യേണ ഘാതയന്തി യഃ കേവലം ദേഹംബരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാവപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം ക്രവ്യാദ നാമരൂരവസ്തം ക്രവ്യേണ ഘാതയന്തി യഃ കേവലം ദേഹം വരയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. കീർത്തനം ഭാവാർത്ഥം വേദാന്ത സാമസ്യ പ്രഭുപാദ. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് സ്വന്തം ശരീരം സംരക്ഷിക്കുന്ന ഒരുവന് നിശ്ചയമായും മഹാരൗരവം എന്ന നരകത്തിലെ ശിക്ഷ അനുഭവിക്കണം. ഈ നരകത്തിൽ ക്രവ്യാദം എന്നറിയപ്പെടുന്ന രുരുമൃഗങ്ങൾ അവനെ ദാരുണമായി പീഡിപ്പിക്കുകയും അവന്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്തു. ശരീരസങ്കല്പത്തിൽ മാത്രം മൃഗീയ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് മാപ്പ് നൽകുന്നില്ല. മഹാരൗരവം എന്നറിയപ്പെടുന്ന നരകത്തിൽ അറിയപ്പെടുന്ന അവൻ ക്രവ്യാദങ്ങൾ എന്നറിയപ്പെടുന്ന രുരുമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു. ശ്രീ പ്രഭുപാദ് കി ജയ്. പതിമൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തി ഹവാ ഉഗ്രപശൂൻ പശ്യിനോ വാ പ്രാണത ഉപരന്തയതി തമപകരുണം പുരുഷാദൈരവിഗർഹിതമമുത്ര യമാനുചരാ കുംഭീപാകേ തപ്തതൈലേ ഉപരന്തയന്തി. യസ്തിഹാ വാ ഉഗ്രപശൂൻ പശ്യിനോ വാ പ്രാണത ഉപരന്തയതി തമപകരുണം പുരുഷാദൈരവിഗർഹിതമമുത്ര യമാനുചരാ കുംഭീപാകേ തപ്തതൈലേ ഉപരന്തയന്തി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി
विजयश्री माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। प्रणमं चलिए। प्रभु जी। ओम नमो भगवते वासुदेवाय। यस्त्विहा वा उग्र पशून् पक्षिणो वा प्राणदा उपरन्दयति तमपगुरणं पुरुषादैरपि विगर्हितममुत्रा यमानुचरा कुम्भीभागे तप्ततैले उभरन्दयन्ति। हरे कृष्णा। हरे कृष्णा। रमायस मेनन माता जी। हरे कृष्णा माता जी चलिए। हरे कृष्ण प्रभु जी। यस्त्विह वा उग्र पशून् पक्षिणो वा प्राणदा उभरन्धयदि तमपकरुणं पुरुषादैरपि विगर्हितममुत्र यमानुचराः कुम्भीपागे तप्ततैले उभरन्धयन्ति। हरे कृष्ण प्रभु जी। हरे कृष्णा। शोभा प्रदीप माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। यस्तिहा वा उग्र पशून् पक्षिणो वा प्राणदा उभरन्दयति तमपकरुणं पुरुषादैरपि विगर्हितममुत्र यमानुचरा कुम्भीपागे तप्ततैले उभरन्दयन्ति। हरे कृष्णा। हरे कृष्णा। गीताश्री माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यस्तिह वा उग्र पशून् पक्षिणो वा प्राणद उपरन्धयति तमपकरुणं पुरुषादैरपि विगर्हितममुत्र यमानुचरा कुम्भीपागे तप्ततैले उपरन्धयन्ति। हरे कृष्ण प्रभु जी। हरे कृष्णा। अनिता कुमारी माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यस्तिह वा उग्रन् पशून् पक्षिणो वा प्राणद उभरन्दयति तमपकरुणं पुरुषादैरपि विगर्हितममुत्र यमानुचरा कुम्भीपागे तप्ततैले उभरन्दयन्ति। हरे कृष्णा प्रभु जी। हरे कृष्णा। सीता जी माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यस्तिह वा उग्रपशून् पक्षिणो वा प्राणद उभरन्धयदिदमपकरुणं पुरुषादैरपि विगर्हितममुत्रयमानुचराः कुम्भीपागे तप्ततैले उपरन्धयन्ति। हरे कृष्ण प्रभु जी। हरे कृष्णा। നമുക്ക് വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ക്രൂരരായ വ്യക്തികൾ ശരീരത്തെ പോഷിപ്പിക്കുന്നതിനും നാവിനെ രുചിപ്പിക്കുന്നതിനും സാധുക്കളായ മൃഗങ്ങളെയും പക്ഷികളെയും ജീവനോടെ പാചകം ചെയ്യുന്നു. അത്തരം വ്യക്തികൾ നരഭോജികളാൽ പോലും ശിക്ഷിക്കപ്പെടുന്നു. അടുത്ത ജീവിതത്തിൽ യമരാജന്റെ കിങ്കരന്മാർ അവരെ കുംഭീഭാഗം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോയി തിളക്കുന്ന എണ്ണയിലിട്ട് വറുക്കുന്നു. 14ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തിഹ്വാ ബ്രഹ്മദൃക് സകാലസൂത്ര സംചകേ നരകേ അയുധയോചന പരിമണ്ഡലേ താമ്രമയേ തപ്തകലേ ഉപരദ്യസ്താഗ്ന്യർക്യാഭ്യമതിപ്യമാനേ അഭിനിവേശദഃ ശ്രുത്പിപാപാസ്യാഭ്യാം ച ദഹ്യമാനാന്തർബഹിഃ ശരീര ആസ്തേ ഛേദേ ചേഷ്ടേ തേ അവതിഷ്ഠതി പരിധാവതി ച യാവന്തി പശുരോമാണി താവത് വർഷസഹസ്രാണി. യസ്തിഹാ ബ്രഹ്മദൃക് സകാലസൂത്ര സംജഗേ നരകേ അയുധയോചന പരിമണ്ഡലേ താമ്രമയേ തപ്തകലേ ഉപര്യതസ്താഗ്ന്യർക്കാഭ്യമതിതപ്യമാനേ അഭിനിവേശദഃ
ക്ഷുത്പിപാസാഭ്യാം ദഹ്യമാനാന്തർബഹിഃ ശരീര ആസ്തേ ശേദേ ചേഷ്ടേതേ അവതിഷ്ഠതി പരിധാവതി ഛായാവന്തി പശുരോമാണി താവത് വർഷസഹസ്രാണി. ഒരു ബ്രാഹ്മണ ഘാതകനെ കാലസൂത്രം എന്ന് അറിയപ്പെടുന്നതും 80,000 മൈൽ ചുറ്റളവുള്ളതും പൂർണ്ണമായും ചെമ്പ് കൊണ്ട് നിർമ്മിച്ചതുമായ നരകത്തിലിടുന്നു. താഴെ അഗ്നിയാലും മുകളിൽ സൂര്യനാലും ചുട്ടുപഴുപ്പിക്കപ്പെട്ടതാണ് ഇതിന്റെ ചെമ്പ് കൊണ്ടുള്ള ഉപരിതലം. ഇവിടേക്ക് എറിയപ്പെടുന്ന ബ്രാഹ്മണ ഘാതകൻ അകത്തും പുറത്തും ഒരുപോലെയുള്ള താപത്താൽ വെന്തു നീറിക്കുകയും അവനെ ആന്തരികമായി വിശപ്പും ദാഹവും ദഹിപ്പിക്കുമ്പോൾ ബാഹ്യമായി മുകളിൽ സൂര്യന്റെ ഉഗ്രതാപവും താഴെ അഗ്നിച്ചൂടിൽ ചുട്ടുപഴുത്ത ചെമ്പ് കൊണ്ടുള്ള ഉപരിതലവും ദഹിപ്പിക്കും. അതുമൂലം പരിഭ്രാന്തനാകുന്ന അവൻ ചിലപ്പോൾ താഴെ വീണ് കിടന്നു പിടയുകയും ചിലപ്പോൾ ഇരിക്കുകയും ചിലപ്പോൾ നിൽക്കുകയും ചിലപ്പോൾ അവിടെയും ഇവിടെയും ഓടി നടക്കുകയും ചെയ്യുന്നു. അവൻ അവിടെ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ രോമങ്ങൾ എടുത്തോളം കാലം 10,000 വർഷങ്ങളോളം കിടക്കേണ്ടി വരുന്നു. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തിഹാ വൈ നിചവേദപദാദനാപത്യപഗത പാഖണ്ഡം ചോപഗതസ്തമസിപത്രവനം പ്രവേശ്യാകശയാ പ്രഹരന്തി തത്ര ആസാവിതസ്തദോ ദാവമാന ഉപയതോ ദാരൈസ്താവനാസി പത്രൈശ്ചിത്യമാനസർവാംഗോഹാഹദോ അസ്മീതി പരമയാ വേദനയാ മൂർച്ഛിതഃ പദേ പദേ നിപതതി സ്വധർമ്മഃ പാഖണ്ഡാനുഗതം ഫലം ഭുങ്ക്തേ. യസ്തിഹാ വൈ നിജവേദപദാദനാപത്യപഗത പാഖണ്ഡം ചോപഗതസ്തമസി പത്രവനം പ്രവേശ്യാകശയാ പ്രഹരന്തി തത്ര ആസാവിതസ്തദോ ദാവമാന ഉപയതോ ദാരൈസ്താലവനാസി പത്രൈശ്ചിത്യമാന സർവാംഗോഹാഹദോ അസ്മീതി പരമയാ വേദനയാ മൂർച്ഛിത പദേ പദേ നിപതതി സ്വധർമ്മഃ പാഖണ്ഡാനുഗതം ഫലം ഭുങ്ക്തേ. അടിയന്തരമായ ഒരു സാഹചര്യവും ഇല്ലാതിരുന്നിട്ടും ഒരു വ്യക്തി വേദമാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് നടക്കുന്ന പക്ഷം യമരാജന്റെ ദൂതന്മാർ അവനെ അസിപത്രവനം എന്ന് വിളിക്കപ്പെടുന്ന നരകത്തിൽ പ്രവേശിക്കുകയും ചാട്ടവാർ കൊണ്ട് പ്രഹരിക്കുകയും ചെയ്തു. വേദന കൊണ്ട് പുളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും 4 വശത്തേക്കും ഓടുന്ന അവൻ മൂർച്ചയേറിയ വാളുകൾ പോലുള്ള ഇലകളോടുകൂടിയ പനമരങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറുന്നു. ദേഹമാസകലം മുറിഞ്ഞ് ചോര വാർന്ന് മോഹാലസത്തിലാകുന്ന അവൻ ഓരോ ചുവടുവയ്പിലും ഇങ്ങനെ നിലവിളിക്കുന്നു: ഞാനിപ്പോൾ എന്തു ചെയ്യും? എങ്ങനെ ഞാൻ രക്ഷപ്പെടും? അംഗീകൃത വൈദിക തത്വങ്ങളിൽ നിന്നും വ്യതിചലിച്ച് ജീവിക്കുന്ന ഒരുവൻ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം ഇതാണ്. വാസ്തവത്തിൽ ഒരേ ഒരു ധാർമ്മിക തത്വമേ ഉള്ളൂ. ധർമ്മന്തു സാക്ഷാൽ ഭഗവത് പ്രണീതം. പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുകയാണ് ഏകധർമ്മം. നിർഭാഗ്യവശാൽ പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ എല്ലാവരും നാസ്തികരാണ്. ജനങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നേ ഇല്ല. പിന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിക്കുന്നതിനെ പറ്റി എന്തു പറയാൻ? നിജവേദപദ എന്ന വാക്കുകൾക്ക് ഒരുവന്റെ സ്വന്തം ധാർമ്മിക തത്വങ്ങൾ എന്നും അർത്ഥം കൽപ്പിക്കാവുന്നതാണ്. മുമ്പൊരു വേദപദം അഥവാ ഒരു സമ്പ്രദായത്തിലുള്ള ധാർമ്മിക തത്വങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ധാരാളമുണ്ട്. ഒരുവന് ഏത് സമ്പ്രദായത്തിലുള്ള ധാർമ്മിക തത്വങ്ങൾ പിന്തുടരുന്നത് എന്നത് പ്രശ്നമല്ല. അവയെ കർശനമായി പിന്തുടരണമെന്ന് മാത്രമാണ് ശാസനം. ഒരു നിരീശ്വരവാദി അഥവാ നാസ്തികൻ വേദങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരുവൻ വേറിട്ടൊരു ധാർമ്മിക സമ്പ്രദായമാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിലും ആ സമ്പ്രദായത്തിന്റെ ധാർമ്മിക തത്വങ്ങൾ കർശനമായി പാലിക്കണം. ഒരുവൻ ഹിന്ദുവോ മുഹമ്മദിയനോ ക്രിസ്ത്യനോ ആരുമായിക്കൊള്ളട്ടെ, അവൻ അവന്റെ സമ്പ്രദായത്തിലുള്ള ധാർമ്മിക തത്വങ്ങൾ പാലിക്കണം. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ തന്റെ ധാർമ്മിക തത്വങ്ങളെ സ്വന്തം
മനസ്സിനോട് കെട്ടിച്ചമച്ചാൽ, അഥവാ ഒരുവൻ യാതൊരു ധാർമ്മിക തത്വവും പിന്തുടരാതിരുന്നാൽ അവൻ അസിപത്രവനം എന്ന നരകത്തിൽ ശിക്ഷിക്കപ്പെടും. മറ്റു വാക്കുകളിൽ, ഒരു മനുഷ്യജീവി ഏതെങ്കിലും ധാർമ്മിക തത്വങ്ങൾ നിർബന്ധമായും പിന്തുടരണം. അല്ലാത്ത പക്ഷം അവൻ മൃഗത്തെക്കാൾ തെല്ലും ശ്രേഷ്ഠനല്ല. കലിയുഗം പുരോഗമിക്കുന്തോറും ജനങ്ങൾ ദൈവമില്ലാത്തവരും മതേതരത്വം എന്ന പ്രഹസനം സ്വീകരിക്കുന്നവരും ആയി തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ അവർക്ക് അസിപത്രവനത്തിൽ അവരെ കാത്തിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. പതിനാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തു ഹാ വൈരാചാരരാജപുരുഷോ വാ അദണ്ഡ്യേ ദണ്ഡം പ്രണയതി ബ്രാഹ്മണേ വാ ശരീരദണ്ഡം സ പാപിയാൻ നരകേ അമുത്ര സൂകരമുഖേ നിപതതി തത്രാദിബലൈർവിനിഷ്പിഷ്യമാണാവയവോ യദൈവേഷു ഗണ്ഡ ആർത്തസ്വരേണ സ്വനയൻ കുജിന്മൂർച്ഛിതഃ കശ്മലമുപഗതോ യദൈവാഹ ദൃഷ്ടദോഷാ ഉപരുദ്ധഃ യസ്തിഹ വൈരാചരാജപുരുഷോ വാ ദണ്ഡ്യേ ദണ്ഡം പ്രണയതി ബ്രാഹ്മണ വാ ശരീരദണ്ഡം സ പാപിയാൻ നരകേ അമുത്ര സൂകരമുഖേ നിപതതി തത്രാദിബലൈർവിനിഷ്പിഷ്യമാണാവയവോ യദൈവ ഹേഷു ഗണ്ഡാർത്തസ്വരേണ സ്വനയൻ കുജിന്മൂർച്ഛിതഃ കശ്മലമുപഗതോ യദൈവേഹ ദൃഷ്ടദോഷാ ഉപരുദ്ധഃ. നിരപരാധിയായ ഒരു വ്യക്തിയെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനുമേൽ ശാരീരിക ദണ്ഡനം അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന പാപിയായ രാജാവ് അഥവാ സർക്കാരിന്റെ പ്രതിനിധിയെ യമദൂതന്മാർ സൂകരമുഖെന്ന നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് യമരാജന്റെ അതിശക്തരായ കിങ്കരന്മാർ അവനെ നീരെടുക്കുവാൻ കരിമ്പ് പിഴിയും പോലെ ഞെക്കിപ്പിഴിയുന്നു. പാപിയായ ജീവസത്ത നിരപരാധിയായ ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്നതുപോലെ ദയനീയമായി വിലപിക്കുകയും മൂർച്ഛിച്ചു വീഴുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന്റെ അനന്തരഫലം ഇതാണ്. പ്രഭുപാദ് കീ ജയ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തിഹ വൈ ഭൂതാനമീശ്വരോ ഉപകൽപിതവൃത്തിനാമ വിവിക്തപരവ്യതാനാം സ്വയം പുരുഷോപകൽപിതവൃത്തിർ വിവിക്തപരവേദോ വ്യതാമാചരതി സ പരത്രാന്തകൂപേ തദഭിദ്രോഹേണ നിപതതി തത്ര ഹൗസാതർജന്തുഭി പശുമൃഗപക്ഷി സരീസൃപൈർമശകയോ കാമത് ഗുണമശികാദിർവിര്യേ കേചാവിദ്രുഗ്ധാസ്തൈ സർവദോ അഭിദ്രുഹ്യമാണസ്തസ്മി വിഹതനിദ്രാ നിർവൃതിരലബ്ധാവസ്ഥാന പരിക്രാമതി യഥാ കുശരീരേ ജീവഃ. യസ്തിഹ വൈ ഭൂതാനമീശ്വരോപകൽപിതവൃത്തിനാമ വിവിക്തപരവ്യതാനാം സ്വയം പുരുഷോപകൽപിതവൃത്തിർവിവിക്തപരവ്യതോ ഹൃതമാചരതി സാ പരത്രാന്തകൂപേ തദഭിദ്രോഹേണ നിപതതി തത്ര ഹൗസാതൈർജന്തുഭി പശുമൃഗപക്ഷി സരിസൃഭൈർമശയുഗയു കാമത് ഗുണമശികാദിഭിര്യേ കേചാവിദ്രുഗ്ധാസ്തൈ സർവദോ അഭിദ്രുഹ്യമാണസ്തസ്മി വിഹതനിദ്രാ നിർവൃതിരലബ്ധാവസ്ഥാന പരിക്രാമതി യഥാ കുശരീരേ ജീവഃ.
പരമോന്നതനായ ഭഗവാന്റെ ക്രമീകരണത്താൽ മൂട്ടകളെയും കൊതുകുകളെയും പോലുള്ള അധമജീവികൾ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രക്തം വലിച്ചു കുടിക്കുന്നു. അവയുടെ കടികൾ മനുഷ്യർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെന്ന് ആ നിസ്സാര ജീവികൾ അറിയുന്നില്ല. എന്തായാലും ഉത്തമരായ മനുഷ്യജീവികൾ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അവബോധം വികസിച്ചവരാകിയാൽ ഹിംസിക്കപ്പെടുന്നത് എത്രത്തോളം വേദനാകരമെന്ന് അവർക്കറിയാം. ജ്ഞാനത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യജീവി തിരിച്ചറിവില്ലാത്ത ക്ഷുദ്രജീവികളെ കൊല്ലുന്നത് തീർച്ചയായിട്ടും പാവമാണ്. അത്തരമൊരുവനെ പരമോന്നതനായ ഭഗവാൻ അന്ധകൂപ നരകത്തിലെത്തി ശിക്ഷിപ്പിക്കുന്നു. അവിടെ അവന്റെ ജീവിതകാലത്ത് ഉപദ്രവിച്ചിട്ടുള്ള എല്ലാത്തരം പക്ഷികളാലും മൃഗങ്ങളാലും മുരകങ്ങളാലും കൊതുകുകളാലും മൂട്ടകളാലും വിരകളാലും ഈച്ചകളാലും ഇതര ജീവകളാലും ഉപദ്രവിക്കപ്പെടുന്നു. 4 വശത്തു നിന്നും അവനെ ആക്രമിക്കുന്ന അവ അവന്റെ നിദ്രാസുഖം അപഹരിക്കുന്നു. അവൻ ഒരു നിമിഷം പോലും വിശ്രമിക്കാനാവാത്ത നിരന്തരം അന്ധകാരത്തിൽ ഒഴിഞ്ഞു നടക്കുന്ന അപ്രകാരം അന്ധകൂപത്തിലെ അവന്റെ ദുരിതങ്ങൾ അധമവർഗത്തിൽപ്പെട്ട ഒരു ജീവിയുടേതുപോലെ ആകുന്നു. മനുഷ്യജീവികളെ ഉപദ്രവിക്കുവാൻ പ്രകൃതിയുടെ നിയമങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട അധമജീവികൾ ശിക്ഷകൾക്ക് വിഷയീഭവിക്കുന്നില്ലെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ ഗ്രഹിക്കുന്നു. മനുഷ്യജീവിക്ക് വികസിച്ച അവബോധമുള്ളതിനാൽ വർണ്ണാശ്രമ ധർമ്മത്തിന് വിരുദ്ധമായി പാപങ്ങൾ കൂടാതെ ഒന്നും പ്രവർത്തിക്കാനാവില്ല. ഭഗവത്ഗീത 4:17 കൃഷ്ണൻ പറയുന്നു, ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അവയ്ക്കനുസരിച്ചുള്ള നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ സമൂഹത്തിലെ 4 വിഭാഗങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു. അപ്രകാരം മനുഷ്യ സമൂഹത്തെ 4 വർണ്ണങ്ങളായി ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ വിഭജിക്കുകയും അവർ ആജ്ഞാപിക്കപ്പെട്ടിട്ടുള്ള ക്രമീകരണ തത്വങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും വേണം. അവർക്ക് അവരുടെ നിർദ്ദിഷ്ട നിയമങ്ങളിൽ നിന്നും ക്രമങ്ങളിൽ നിന്നും വ്യതിചലിക്കാനാവില്ല. അവർ ഒരിക്കലും ഒരു മൃഗത്തെയും മനുഷ്യർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന മൃഗങ്ങളെ പോലും ദ്രോഹിക്കരുതെന്നാണ് ഈ നിയമങ്ങളിലൊന്ന്. ഒരു കടുവ മറ്റൊരു മൃഗത്തെ ആക്രമിച്ച് അതിന്റെ മാംസം ഭക്ഷിക്കുന്നത് പാപമാകുന്നില്ലെങ്കിലും വികസിച്ച അവബോധമുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്താൽ അവൻ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും. മറ്റു വാക്കുകളിൽ ഒരു മനുഷ്യജീവി അവന്റെ വർദ്ധിച്ച അവബോധം വേണ്ട വിധം വിനിയോഗിക്കാതെ ഒരു മൃഗത്തെ പോലെ പ്രവർത്തിക്കുന്ന വശം അവൻ വിഭിന്ന നരകങ്ങളിൽ ശിക്ഷകൾക്ക് വിധേയനാകും. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തുഭാവാ അസംവിഭജ്യസ്നാദി യത്കിഞ്ചനോപനദ്ദ മനിർമിത പഞ്ചയജ്ഞോ വായസ സംസ്തുതഃ സപരത്ര കൃമിഭോജനേ നരകാദമേ നിപതതി തത്ര ശതസഹസ്രയോജനേ കൃമികുണ്ഡേ. കൃമിഭൂത സ്വയം കൃമിഭിരേവ വശ്യമാണ കൃമിഭോജനോ യാവദത്ത പ്രത്താ പ്രാഹുതാദോ അനിർവേശമാത്മാനം യാതായതി. യസ്തിഹാവാ അസംവിഭജ്യാസ്നാദി യത്കിഞ്ചനോപന തമനിർമിത പഞ്ചയജ്ഞോ വായസ സംസ്തുത സപരത്ര കൃമിഭോജനേ നരകാദമേ നിപതതി തത്ര ശതസഹസ്രയോജനേ കൃമികുണ്ഡേ. കൃമിഭൂത സ്വയം കൃമിഭിരേവ വശ്യമാണ കൃമിഭോജനോ യാവത്തത പ്രത്താ പ്രാഹുതാദോ അനിർവേശമാത്മാനം യദായതി. ഒരുവൻ തനിക്ക് ലഭിക്കുന്ന ഭക്ഷണം അതിഥികൾക്കും വൃദ്ധർക്കും കുട്ടികൾക്കും പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ
5 തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയോ ചെയ്യാതെ സ്വയം ഭക്ഷിക്കുന്ന വർഷം അവൻ കാക്കയേക്കാൾ ഒട്ടും മെച്ചമല്ലെന്ന് കരുതപ്പെടുന്നു. അവൻ മരണാനന്തരം ഏറ്റവും ജുഗുപ്സാവഹമായ കൃമിഭോജന നരകത്തിൽ തള്ളപ്പെടുന്നു. ആ നരകത്തിൽ 1,00,000 യോജന 8,00,000 മൈൽ വിസ്തൃതിയുള്ളതും വിരകളാൽ നിറയ്ക്കപ്പെട്ടതുമായ ഒരു തടാകമുണ്ട്. ആ തടാകത്തിലെ ഒരു വിരയായി തീരുന്ന അവൻ മറ്റുള്ള വിരകൾക്കും മറ്റുള്ള വിരകൾ അവനും ഭക്ഷണമാകും. മരണത്തിനു മുമ്പ് സ്വന്തം പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാത്ത ഒരുവൻ കൃമിഭോജന നരകത്തിലെ തടാകത്തിന്റെ വിസ്തൃതിയിൽ യോജനകൾ ബാക്കിയുള്ളിടത്തോളം കാലം അവിടെ തുടരുന്നു. ഭാവാർത്ഥമേസിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ഭഗവത്ഗീത 3:13 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തി സർവകിൽബിഷൈ പുഞ്ചതേ തേ ത്വകം പാപം യപചന്തി ആത്മകാരണാത്. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തി സർവകിൽബിഷൈ പുഞ്ചതേ തേ ത്വകം പാപം യപചന്തി ആത്മകാരണാത്. ആദ്യം യജ്ഞത്തിന് സമർപ്പിക്കുന്ന ഭക്ഷണം ഭുജിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകും. സ്വയം ആസ്വദിക്കുന്നതിന് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. പരമദിവോത്തപുരുഷനായ ഭഗവാനാണ് നമുക്ക് എല്ലാ ഭക്ഷണങ്ങളും നൽകുന്നത്. ഏകോ ബഹൂനാം യോ വിദദാതി കാമാൻ. ഭഗവാൻ എല്ലാവർക്കും ജീവിതത്തിന് ആവശ്യമായതെല്ലാം നൽകുന്നു. ആകയാൽ നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ കാരുണ്യം നേടാം. എല്ലാവരുടെയും കർത്തവ്യമാണത്. വാസ്തവത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ യജ്ഞാനുഷ്ഠാനമാണ്. കൃഷ്ണന്റെ ഉപദേശം അനുസരിച്ച് ഭഗവത്ഗീത 3:9 പറയുന്നു, യജ്ഞാത്താത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തത്തം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാജം. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കാത്ത വർഷം അത് ഒരുവനെ ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധിതനാക്കും. അതിനാൽ അല്ലയോ കുന്തിപുത്ര, നീ നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി അനുഷ്ഠിക്കുക. അങ്ങനെ ചെയ്താൽ നീ എല്ലായ്പ്പോഴും അനാസക്തനും ബന്ധനമുക്തനുമായി തീരും. നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും മറ്റുള്ളവർക്ക് പ്രസാദം നൽകുകയും ചെയ്യാതിരുന്നാൽ നമ്മുടെ ജീവിതങ്ങൾ നിന്ദിതങ്ങളായിത്തീരും. ഒരുവൻ യജ്ഞം അനുഷ്ഠിച്ച് ആശ്രിതർക്കെല്ലാം, കുട്ടികൾ, ബ്രാഹ്മണർ, വൃദ്ധർ ആദിയായവർക്ക് പ്രസാദം വിതരണം ചെയ്ത ശേഷമേ സ്വയം ഭക്ഷിക്കാവൂ. എങ്ങനെ തന്നെ ആയാലും തനിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ തന്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്യുന്ന ഒരുവൻ അവൻ ഭക്ഷണം നൽകുന്ന എല്ലാവർക്കും ഒപ്പം ശിക്ഷിക്കപ്പെടും. മരണാനന്തരം അവൻ കൃമിഭോജനം എന്നറിയപ്പെടുന്ന നരകത്തിൽ തള്ളുന്നു. പത്തൊമ്പതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തേഹ വൈസ്തേന ബലാത് വാ ഹിരണ്യരത്നാദീനി ബ്രാഹ്മണസ്യ വ്യാപഹരത്യന്യസ്യ വാനാപതി പുരുഷസ്തമമുത്ര രാജന്യമപുരുഷാ അയസ്മൈരഗ്നിപിണ്ഡൈ സന്ദംശതൈസ്തജി നിഷ്കുഷന്തി. യസ്തേഹ വൈസ്തേന ബലാത് വാ ഹിരണ്യരത്നാദീനി ബ്രാഹ്മണസ്യ വാപഹരത്യന്യസ്യ വാനാതിപി പുരുഷസ്തമമുത്ര രാജന്യമപുരുഷ അയസ്മൈരഗ്നിപിണ്ഡൈ സന്ദംശതൈസ്തജി നിഷ്കുഷന്തി. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ആപത്തൊന്നുമില്ലാത്ത സമയത്ത് ഒരു ബ്രാഹ്മണന്റെ തീർച്ചയായും മറ്റാരുടെയും രത്നങ്ങളും സ്വർണവും പിടിച്ചു പറിച്ച് ഉപജീവനം കഴിക്കുന്നവൻ സന്ദംശം എന്നറിയപ്പെടുന്ന നരകത്തിൽ പോകുന്നു.
അവിടെ വെച്ച് ചുട്ടുപഴുത്ത ഇരുമ്പ് ദണ്ടുകളും ചവണകളും ഉപയോഗിച്ച് അവന്റെ ത്വക്ക് കീറി വേർപെടുത്തുന്നു. ആ രീതിയിൽ അവന്റെ ശരീരം കഷ്ണങ്ങളായി ഛേദിക്കുന്നു. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തി ഹവാ അഗമ്യാം സ്ത്രിയമഗമ്യം വാ പുരുഷം യോഷിത വിഗച്ഛതി താവമുത്ര കശയാ ദാടയന്തസ്തിമയാ സൂർമ്യാ ലോഹമയാ പുരുഷമാലിംഗയന്തി സ്ത്രിയം ച പുരുഷരൂപായ സൂർമ്യാ. യസ്തി ഹാവാ അഗമ്യാം ശ്രിയമഗമ്യം വാ പുരുഷം യോഷിത വിഗച്ഛതി താവമുത്ര കശയാ ദാടയന്തസ്തിമയ സൂർമ്യാ ലോഹമയ്യാ പുരുഷമാലിംഗയന്തി സ്ത്രിയം ച പുരുഷരൂപയാ സൂർമ്യാ. അനർഹനായ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷനും അനർഹനായ പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയും മരണാനന്തരം യവരാജന്റെ കിങ്കരന്മാരാൽ തപ്തസൂർമി നരകത്തിലേക്ക് കൊണ്ടുപോകപ്പെടുന്നു. അവിടെ അത്തരം സ്ത്രീ പുരുഷന്മാരെ ചാട്ടവാർ കൊണ്ടടിക്കുന്നു. അവിടെ വെച്ച് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ചുട്ടുപഴുപ്പിച്ച രൂപത്തെ സ്ത്രീ എന്ന ഭാവനയിലും പുരുഷനെ കൊണ്ടും പുരുഷൻ എന്ന സങ്കല്പത്തിൽ സ്ത്രീയെ കൊണ്ടും ആലിംഗനം ചെയ്യിക്കുന്നു. അവിഹിത ലൈംഗിക ബന്ധത്തിനുള്ള ശിക്ഷ ഇതാണ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. സാധാരണയായി ഒരു പുരുഷൻ സ്വന്തം ഭാര്യയോടല്ലാത്ത മറ്റൊരു സ്ത്രീയോടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. വൈദിക തത്വപ്രകാരം ഒരുവൻ മറ്റൊരുവന്റെ പത്നിയെ സ്വന്തം മാതാവായാണ് പരിഗണിക്കുന്നത്. മാതാവ്, സഹോദരി, പുത്രി എന്നിവരുമായി ലൈംഗിക ബന്ധം കർശനമായി വിലക്കിയിരിക്കുന്നു. ഒരുവൻ മറ്റൊരുവന്റെ പത്നിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അവന്റെ മാതാവുമായി ബന്ധപ്പെടുന്നതിന് തുല്യമായി പരിഗണിക്കും. ഈ പ്രവൃത്തി അങ്ങേയറ്റം പാപമാണ്. ഇതേ തത്വം സ്ത്രീക്കും ബാധകമാണ്. അവൾ തന്റെ ഭർത്താവല്ലാത്ത ഏതെങ്കിലും ഒരു പുരുഷനുമായി ബന്ധപ്പെട്ടാൽ അവളുടെ പിതാവിനോടോ പുത്രനോടോ ബന്ധപ്പെടുന്നതിന് തുല്യമായി പരിഗണിക്കും. അവിഹിത ലൈംഗിക ബന്ധം എപ്പോഴും വിലക്കപ്പെട്ടിട്ടുള്ളതും അങ്ങനെയുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്ത്രീ ആയാലും പുരുഷനായാലും ഈ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത് പോലെ ശിക്ഷിക്കപ്പെടുന്നതുമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദിവ്യം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോഹം കരോതി വാചാലം ഭംഗും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാതയേ കൃഷ്ണ कृष्णाय कृष्ण भक्ताय नमः. श्लोक प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഇന്നലെ അവസാനമായിട്ട് നോക്കിയതിൽ പറയുന്നത് രൗരവം എന്ന നരകത്തെ കുറിച്ചിട്ടായിരുന്നു അല്ലെ. ഭഗവാനെ മറന്നുകൊണ്ട് ഈ ശരീരമാണ് എല്ലാം എന്നുള്ള ധാരണയിൽ ജീവിക്കുന്നവർ അല്ലെ.
മറ്റുള്ളവരോട് സ്വന്തം താല്പര്യത്തിനായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നു. എങ്ങനെയായാലും സ്വന്തം എന്താ പറയാ കാര്യം മാത്രം നോക്കിക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്നവരുടെ അങ്ങനെയുള്ളവര് മറ്റുള്ളവരോട് ദേഷ്യം പുലർത്തുന്നവര് രൗരവം എന്ന നരകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു. 11ാമത്തെ ശ്ലോകത്തില് 4-ാമതായിട്ടുള്ള ആ നരകത്തെ കുറിച്ച് പറഞ്ഞു. രൗരവം അതിന് തുടർച്ചയായിട്ട് തന്നെയാണ് പറയുന്നത്. അവിടെ രുരുക്കൾ എന്ന് പറയുന്ന ജീവികളുണ്ട്, അതുകൊണ്ടാണ് ഈ നരകത്തിന്റെ രൗരവം എന്ന് പേര് പറയുന്നത് എന്ന് പറയുന്നു. രുരുക്കൾ ഇവിടെയുള്ളത് പോലുള്ള അല്ല, അതൊരു ഇവിടെ കാണാറില്ല, എന്നാലും അങ്ങനെ ഒരു ജീവി ഉണ്ടെന്ന് പറയുന്നു. അത് സർപ്പങ്ങളെക്കാളും ശത്രുതയുള്ളതാണ്. ആ ജന്തുക്കൾ വന്നിട്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ ആക്രമിക്കുന്നതുപോലെ പ്രഭുപാദരാജന്റെ പറപ്പെട്ടുള്ള ശ്രീധരസ്വാമി പറയുന്നതും ജീവഗോസ്വാമി പറയുന്നതുമായിട്ടൊക്കെ ആ കാര്യങ്ങളെ സ്ഥിരീകരിച്ചിരിക്കുന്നു. പിന്നീട് 5-ാമതായിട്ട് മഹാരൗരവം എന്നുള്ള നരകത്തെ കുറിച്ച് പറയുന്നത് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് സ്വന്തം ശരീരം സംരക്ഷിക്കുന്ന ഒരുവന് നിശ്ചയമായും മഹാരൗരവം നരകത്തിലെ ശിക്ഷ അനുഭവിക്കുന്നു. ഈ നരകത്തിൽ ക്രവ്യാദം എന്നറിയപ്പെടുന്ന ഒരു മൃഗങ്ങൾ അവനെ ദാരുണമായി പീഡിപ്പിക്കുകയും അവന്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇവിടെയും രുരുക്കൾ തന്നെയാണ് ഉള്ളത്. ഇവിടെയുള്ള രുരുക്കളെ ക്രവ്യാദം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. അവര് ആരാണോ ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിട്ട് സ്വന്തം ശരീരത്തിനും സ്വന്തം കുടുംബത്തിനും ഒക്കെ വേണ്ടിയിട്ട് മറ്റുള്ളവരെ അനാവശ്യമായിട്ട് ദ്രോഹിക്കുന്ന അങ്ങനെയുള്ളവരെയൊക്കെ ആ മഹാരൗരവം എന്നുള്ള നരകത്തിൽ കൊണ്ടുപോകും. അവിടെയുള്ള ആ രുരുക്കൾ എന്നറിയപ്പെടുന്ന മൃഗങ്ങള് അവനെ കൊന്നു തിന്നുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. പിന്നീട് 6-ാമതായിട്ട് പറയുന്നത് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കൊന്നു അല്ലെ, അങ്ങനെയുള്ളവരെ കുംഭീപാകം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോയിട്ട് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് വറുക്കുന്നു എന്ന് പറയും. അതുപോലെ തന്നെ ബ്രാഹ്മണരെ കൊല്ലുന്നവര് കാലസൂത്രം എന്നറിയപ്പെടുന്ന നരകത്തിലേക്ക് കൊണ്ടുപോയിടുന്നു എന്ന് പറയും. അവിടെ താഴെ മുകളിലും ഒക്കെ ചൂടാണ്. മുകളിൽ സൂര്യന്റെയും താഴെ ചെമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പ്രതലവുമാണ്. അങ്ങനെ ഉള്ളില് എന്താ പറയാ, ഉള്ളില് വിശപ്പും ഇതൊക്കെ, പുറമെ സൂര്യന്റെ ചൂടും ചെമ്പിന്റെ ആ ചൂടും ഒക്കെ, ചുട്ടുപഴുക്കുന്ന ചെമ്പിന്റെ ചൂടും ഒക്കെ ആയിട്ട് അവനവിടെ നീറിട്ട് മരിക്കുന്നു എന്ന് പറയും. അവൻ അവിടെ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ രോമങ്ങൾ എടുത്തോളം കാലം 10,000-കണക്കിന് വർഷങ്ങളോളം കിടക്കേണ്ടതായിട്ടും വരുന്നു. പിന്നീട് അടുത്തതായിട്ട് പറയുന്നത് അസിപത്രവനം എന്നുള്ള നരകത്തിലാണ്. യാതൊരു കാരണവുമില്ലാത്ത വേദമാർഗത്തിൽ നിന്നും വ്യതിചലിച്ച് നടക്കുന്ന, ധർമ്മം അനുഷ്ഠിക്കാത്ത, സ്വന്തം ഇഷ്ടപ്രകാരം പല അധാർമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾ, അങ്ങനെയുള്ളവരെ അസിപത്രം എന്നുള്ള നരകത്തിൽ കൊണ്ടുപോയിടുമെന്ന് പറയും. അവിടെ ചാട്ടവാർ കൊണ്ട് പ്രേരിക്കും, വേദന കൊണ്ട് പുളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും 4 വശത്തേക്കും ഓടുന്ന അവൻ മൂർച്ചയേറിയ വാളുകൾക്കുള്ള ഇലകളോടുകൂടിയ പനമരങ്ങൾക്കിടയിൽ പാഞ്ഞു കയറുന്നു. ദേഹം ആ സകലം മുറിഞ്ഞ് ചോര വാർന്ന് മോഹാലസ്യത്തിലാകുന്ന അവൻ ഓരോ ചുവടുവയ്പിലും ഇങ്ങനെ നിലവിളിക്കുന്നു: ഞാനിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെ രക്ഷപ്പെടും? അംഗീകൃത വൈദിക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്ന ജീവിക്കുന്ന ഒരുവൻ അനുഭവിക്കേണ്ട ദുരിതം ഇതാണ് എന്ന് പറയും.
പ്രഭാതരന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ധർമ്മം എന്ന് പറയുന്നത് ധർമ്മം തു സാക്ഷാൽ ഭഗവത് പ്രണീതം, പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുകയാണ് ഏകധർമ്മം, ഒരേ ഒരു ധർമ്മം എന്ന് പറയുന്നത്. ജനങ്ങൾ ഈശ്വരന് ഈ കലിയുഗത്തിൽ എല്ലാവരും നാസ്തികരാണ്. ജനങ്ങൾ ഈശ്വരൻ വിശ്വസിക്കുന്നേയില്ല. പിന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിക്കുന്നതിനെ പറ്റിയിട്ട് എന്തു പറയാനും. ഭഗവാൻ ഭഗവത്ഗീതയില് ധാരാളം ഉപദേശങ്ങൾ തന്നു. ഇതൊക്കെ പറഞ്ഞിട്ടും ആരും ഒന്നും അനുസരിക്കാത്തത് കൊണ്ടാണ് ഭഗവാൻ തന്നെ സ്വയം ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചത്. അല്ലെ, നമ്മൾ നേരത്തെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ചൈതന്യ മഹാപ്രഭുവായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ വരുന്നുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിൽ വന്നിട്ട് കാണിച്ചു തന്നു. അല്ലെ, ഇങ്ങനെയൊക്കെയാണ് ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കേണ്ടത്. അല്ലെ, എന്നിട്ടും ആൾക്കാർ ഇതൊന്നും വിശ്വസിക്കുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ പ്രഭു അതിൽ പറഞ്ഞു, ഈ കലിയുഗത്തിൽ എല്ലാവരും അങ്ങനെയുള്ള അധപ്പതിച്ചിട്ടുള്ളവരാണ്. അവര് ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ വാക്കുകൾ അനുസരിക്കുക? അതിൽ പറയുന്നു, ഒരുവൻ ഹിന്ദുവോ മുഹമ്മദീനോ ക്രിസ്ത്യനോ ആരും ആയിക്കൊള്ളട്ടെ, അവൻ അവന്റെ സമ്പ്രദായത്തിലുള്ള ധാർമ്മിക തത്വങ്ങൾ പാലിക്കണം. എങ്ങനെ തന്നെയായാലും ഒരുവൻ അവന്റെ ധാർമ്മിക തത്വങ്ങൾ സ്വന്തം മനസ്സിനോട് കെട്ടിച്ചമച്ചാൽ അതൊരുവൻ യാതൊരു ധാർമ്മികത്വവും പിന്തുടരാതിരുന്നാൽ അവൻ അസിപത്രവനം എന്ന നരകത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന്. മറ്റു വാക്കുകളിൽ, ഒരു മനുഷ്യജീവി ഏതെങ്കിലും ധാർമ്മിക തത്വങ്ങൾ നിർബന്ധമായും പിന്തുടരണം, അല്ലാത്ത പക്ഷം അവൻ മൃഗത്തെക്കാൾ തെല്ലും ശ്രേഷ്ഠനല്ല. കലിയുഗം പുരോഗമിക്കും തോറും ജനങ്ങൾ ദൈവമില്ലാത്തവരും മതേതരം എന്ന പ്രഹസനം സ്വീകരിക്കുന്നവരുമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ അവർക്ക് അസിപത്ര വനത്തിൽ അവരെ കാത്തിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന്. അല്ലെ, ഓരോരോ വിഭാഗത്തിനും ഓരോരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലെ, നമുക്കറിയാം 4 ആശ്രമങ്ങൾ, അല്ലെ, 4 വർണ്ണങ്ങളും ഒക്കെ പറഞ്ഞു. അല്ലെ, ഇതൊക്കെ എന്തിനാണ്? ശരിയായ രീതിയിൽ അവരുടെ ആ ധർമ്മം പാലിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ്. അല്ലെ, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഒക്കെ. അല്ലെ, ആശ്രമങ്ങളാവുമ്പോൾ ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അല്ലെ, ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്ന് ഏത് ആശ്രമമായാലും എന്താണ്? ഭക്തി സേവനങ്ങൾ ചെയ്യുക. അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുക. ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളതായാലും ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഇതൊക്കെ ആയാലും എല്ലാവർക്കും അവനവന്റെ ധർമ്മം പാലിച്ചുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് ഭഗവാൻ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അല്ലെ, എന്നാൽ അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരൊക്കെ എന്താണ് സംഭവിക്കുക? അവർക്കൊക്കെ അസിപത്രം എന്ന വനത്തിൽ പോയിട്ട് അവിടെയുള്ള ശിക്ഷകള് ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരുമെന്ന് പറയും. അതുപോലെ പറയുന്നു, നിരപരാധിയായ ഒരു വ്യക്തിയെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ബ്രാഹ്മണനുമേൽ ശാരീരിക ദണ്ഡനം അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന പാപിയായ രാജാവ് അഥവാ സർക്കാരിന്റെ പ്രതിനിധിയെ യമദൂതന്മാർ സൂകരമുഖം എന്ന നരകത്തിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് യമരാജന്റെ അതിശക്തരായ കിങ്കരന്മാർ അവനെ നീരെടുക്കുവാൻ കരിമ്പ് പിഴിയും പോലെ ഞെക്കിപ്പിഴിയുന്നു. പാപിയായ ജീവസത്ത് നിരപരാധിയായ ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്നതുപോലെ ദയനീയമായി വിലപിക്കുകയും മൂർജിച്ചു വീഴുകയും ചെയ്യും. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന് അനന്തരഫലമില്ല. പലപ്പോഴും തെറ്റ് ചെയ്യാത്ത വ്യക്തികളും ശിക്ഷിക്കപ്പെട്ടേക്കാം. അല്ലെ, ഇവിടെ രാജാവ് എന്ന് പറയുന്നു. പഴയ കാലങ്ങളിൽ രാജാവ്, അല്ലെ, ഇന്ന് എന്താ പറയാ, സർക്കാരിന്റെ ഓരോ സ്ഥാപനങ്ങളും, അല്ലെ, അതൊക്കെ ചിലപ്പോഴും ശിക്ഷിക്കും. പലപ്പോഴും അവര് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അത് പറയാ അവര് നിരപരാധിയായിരുന്നു എന്നൊക്കെ പറയും. അല്ലെ, അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അല്ലെ, ഒരാൾക്ക്, ഒരു കുറ്റവാളിക്ക് ശിക്ഷ കൊടുക്കേണ്ടത് ശരി തന്നെയാണ്. എന്നാൽ പലപ്പോഴും കുറ്റവാളികളല്ലാത്തവരും നിരപരാധികളും ചിലപ്പോൾ കള്ള സാക്ഷിയും കള്ള തെളിവുകളൊക്കെ നിരത്തിയിട്ട് അവരും ചിലപ്പോൾ ശിക്ഷിക്കപ്പെടാറുണ്ട്. അല്ലെ, അപ്പൊ അവരൊക്കെ അവിടെ പറയും. അല്ലെ, ചില സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. പോലീസുകാരും മറ്റൊക്കെ ആൾക്കാരൊക്കെ
ഉരുട്ടി കൊല്ലുന്നതും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല തരത്തിലുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുന്നതാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ എന്താ പറയാ, നിരപരാധികളായിട്ടുള്ളവരെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, അവർക്കും ശിക്ഷയുണ്ടാന്ന് പറയാം. അവിടെ പോയിട്ടാകുമ്പോ എന്താ പറയുന്നത്, കരിമ്പിന്റെ നീരെടുക്കുന്നത് പോലെ അവരെ ഇട്ടിട്ട് തിരിച്ചിട്ട് നീരെടുക്കുന്ന പോലെ വേദനിപ്പിക്കുന്ന പറയുന്നത്. അവിടെ വെച്ച് യമരാജന്റെ അതിശക്തരായ കിങ്കരൻ അവനെ നീരെടുക്കുവാൻ കരിമ്പ് പിഴിയും പോലെ ഞെക്കി പിഴിയുന്നു. പാപിയായ ജീവിതത്തിൽ നിരപരാധിയായ ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്താ ദയനീയമായി വിലപിക്കും, മുറിച്ചു വീഴും. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന്റെ അനന്തരഫലം അതാണ്. ഇപ്പോ തെറ്റുകള് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ തീർച്ചയായിട്ടും അല്ലെ. ചിലപ്പോഴൊക്കെ നിരപരാധികളും ശിക്ഷിക്കപ്പെടും അല്ലെ. അതിനുള്ള ശിക്ഷയാണ് ഇത് പറയുന്നത്. അങ്ങനെ നിരപരാധികളെ ശിക്ഷിക്കുന്നവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ യമരാജൻ തന്നെ നൽകുന്നു. ഇപ്പൊ ചെറിയ കുട്ടികളെയൊന്നും സാധാരണ ശിക്ഷിക്കാറില്ല അല്ലെ. അവര് കുറ്റകൃത്യങ്ങൾ ചെയ്താലും അവരെ ദുർഗുണ പരിഹാര പാഠശാല എന്ന് പറയുന്ന അവിടത്തേക്കൊക്കെ അയച്ചിട്ട് അവരെ നല്ലവരാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ടൊക്കെ നടക്കും അല്ലെ. ഇപ്പോ നമ്മൾ നേരത്തെ ഭാഗവതത്തിൽ തന്നെ 1-ാം സ്കന്ധത്തിലാണെന്ന് തോന്നുന്നു അല്ലെ, അങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. മാണ്ഡൂക മുനിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം കുട്ടിയായിരിക്കുമ്പോൾ എന്തോ ഒരു ചെറിയ തെറ്റ് ചെയ്തു അല്ലെ. അതിന് അദ്ദേഹത്തിന് വലിയൊരു ശിക്ഷ നൽകുകയുണ്ടായി. യമരാജനെ അദ്ദേഹം ചോദ്യം ചെയ്യുകയുണ്ടായി. യമരാജനോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ യമരാജൻ പറയുകയുണ്ടായി, നീ കുട്ടിയായിരിക്കുമ്പോൾ ഒരു വണ്ടിനെയാ എന്തോ അങ്ങനെയുള്ള ചെറിയ ജീവിയാണ്, എന്തോ ഒരു ജീവിയെ നീ ദ്രോഹിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ആ ജീവിയെ ഞാൻ ഓർക്കുന്നില്ല. അപ്പോ അതിനെ നീ ദ്രോഹിക്കുകയുണ്ടായി, അതിനുള്ള ശിക്ഷയാണിത്. അപ്പോ അതില് പ്രഭുപാദന്റെ പറയുന്നു, ഒരു കുട്ടികൾക്കൊരു ചെറിയ പരിധി വരെ അവർ ചെയ്യുന്ന തെറ്റുകളൊന്നും അവർക്ക് ശരിയായ ബുദ്ധി ബോധം വികസിച്ചിട്ടില്ല അല്ലെ. അവരത് വളർന്നു വരുന്നേ ഉള്ളൂ. ആ ഒരു പ്രായത്തിൽ വളർന്നു വരുന്ന ചെറിയ കുട്ടിയായിരിക്കുന്ന അവരവസ്ഥയിൽ കുട്ടികൾ ചെയ്യുന്ന ശിക്ഷകള് അതൊരു കുട്ടികൾ ചെയ്യുന്ന തെറ്റുകൾ ഒരു വലിയ തെറ്റായിട്ട് കണക്ക് കൂട്ടാൻ പാടില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ചെറിയ പ്രായത്തിൽ ചെയ്തിട്ടുള്ള ഒരു തെറ്റിനെ ആ മാണ്ഡൂക മുനിയെ യമരാജൻ ശിക്ഷിക്കേണ്ട. അതിന്റെ ഫലമായിട്ട് ആ മാണ്ഡൂക മുനി യമരാജനെ ശപിക്കുകയുണ്ടായി. നീ ഇങ്ങനെ ചെയ്തതുകൊണ്ട് നീയും ഭൂമിയിൽ പോയിട്ട് കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ട് വരണം, നീ ഒരു ശൂദ്ര കുടുംബത്തിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കുകയുണ്ടായത് നമ്മൾ പണത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. സാക്ഷാത് യമരാജനാണ് ശരിയായ രീതിയിൽ ഭഗവാന്റെ സേവനം ചെയ്യുന്നത് അല്ലെ, നീതി നിർവഹിക്കുന്നത്, ആരൊക്കെ തെറ്റ് ചെയ്തോ അവർക്കൊക്കെ ശിക്ഷ കൊടുക്കുന്നതൊക്കെ, ശിക്ഷ വിധിക്കുന്നതൊക്കെ. അപ്പൊ ആ യമരാജന് പോലും പലപ്പോഴും ഒരിക്കലും തെറ്റുപറ്റുകയുണ്ടായെന്ന് പറഞ്ഞു ഈ ഒരു കാര്യത്തിൽ. അപ്പൊ അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് വിതുരനായിട്ട് അല്ലെ വരികയും അല്ലെ, വിതുരനായിട്ട് സന്തോഷത്തോടെ കൊട്ടാരത്തിൽ ജീവിക്കുകയല്ലേ ചെയ്ത് അല്ലെ. ദുര്യോധനും ധൃതരാഷ്ട്രം മറ്റുള്ളവരുടെ ഒക്കെ അനീതികൾ കണ്ടിട്ട് അവിടെ നിഷ്ക്രിയനായിട്ട് നിൽക്കേണ്ടതായിട്ട് വന്നു അല്ലെ. ഇത്രയും അധർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുമ്പോഴും തനിക്കൊരു വാക്കുപോലും സംസാരിക്കാനോ, സംസാരിച്ചാൽ തന്നെ അതിന് വില കൽപ്പിക്കാത്ത ആൾക്കാരുടെ കൂടെയായിരുന്നു വിതുരരുടെ വാസം അല്ലെ. അവസാനം ആ കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് പോവുകയും ഉണ്ടായി അല്ലെ. പാണ്ഡവർക്ക് നേരെ പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ചെയ്യുകയും അക്രമങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും ഇത് കണ്ടു നിൽക്കാനല്ലാതെ അതിനെതിരെ പ്രതികരിച്ചിട്ട് പോലും അദ്ദേഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ദുര്യോധനും കൂട്ടരൊക്കെ അധർമ്മങ്ങൾ തുറന്നുകൊണ്ടിരുന്നു. ഇതിനൊക്കെ സാക്ഷിയായി നിൽക്കേണ്ടതായിട്ട് വന്നു വിതുരൻ അല്ലെ. ഇത് വേറൊരു ലീല, എന്താ പറയാ, ഇതിങ്ങനെ ഒരു ലീല സംഭവിച്ചു അല്ലെ. യമരാജൻ ഭഗവാന്റെ ഭക്തനാണ്, അതുകൊണ്ട് പറയുന്നു യമരാജനായിട്ട് എപ്പോഴും ബിസിയാണ് അല്ലെ. ഇവിടെ എന്താ പറയുക, വിതുരന് പിന്നീട് കാട്ടിൽ പോയിട്ട് മൈത്രേയ മുനിയിൽ നിന്നും ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ചൊക്കെ കേൾക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന്റെ സത്കഥകളൊക്കെ കേൾക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്, ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ, ശ്രവണം, കീർത്തനം ഇതൊക്കെ ചെയ്യാനായിട്ട് യമരാജൻ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. മറ്റൊരു തരത്തിൽ അത് ഒരു ശാപമായിട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോ യമരാജന് പോലും തെറ്റുപറ്റും അല്ലെ. അപ്പോൾ പലപ്പോഴും ഇവിടെയും ഇങ്ങനെ
ഈ ലോകത്തിലും ഇങ്ങനെ നിരപരാധികളും പലപ്പോഴും ശിക്ഷിക്കപ്പെടും അല്ലെ. അപ്പൊ അതിനുള്ള ശിക്ഷകള്, നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാൽ അതിനുള്ള ശിക്ഷകള് ആരാണോ ഈ ശിക്ഷകൾ വിധിക്കുന്നത്, അല്ലെ ആരാണോ ഇങ്ങനെ അവരെ ശിക്ഷിക്കുന്നത്, അവർക്കും യമരാജന്റെ കോടതിയിൽ ശിക്ഷ ലഭിക്കുമെന്നാണ് പറയുന്നത്. അവരെ കരിമ്പിന്റെ നീരെടുക്കുന്നത് പോലെ ഇടിച്ച് പിഴിയും എന്ന് പറയും. ഓക്കെ, അപ്പൊ പിന്നെ 17-ാമത്തേത് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു ഒരിക്കലും അല്ലെ. ജഡഭരതന്റെ ആ ലീലകളൊക്കെ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ജഡഭരതന്റെ ഉറുമ്പിനെ പോലും നോവിക്കാത്തപ്പോഴും നമ്മൾ പറയുന്നുണ്ടായി അല്ലെ. ഇവിടെ പറയുന്നത് മൂട്ടകളും മറ്റേ ഉറുമ്പുകളും മറ്റുള്ള അങ്ങനെയുള്ള കൊതുകുകളും അങ്ങനെയുള്ള ചെറിയ ജീവികളൊക്കെ മനുഷ്യരുടെ രക്തം വലിച്ച് കുടിക്കുന്നു, പ്രത്യേകിച്ചും കൊതുകുകൾ അല്ലെ, മൂട്ടകളൊക്കെ. അപ്പൊ അവർക്കറിയില്ല എന്നാണ് പറയുന്നത്. അവർക്ക് അങ്ങനെയുള്ള ശരിയായ ബോധമില്ല. അതുകൊണ്ട് അവർക്ക് ഒരു മനുഷ്യനെ കടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേദനിക്കും എന്നുള്ള കാര്യം അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധി വികസിച്ചുള്ള മനുഷ്യരെ അവരെ ദ്രോഹിക്കുന്നത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ജ്ഞാനത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യജീവി തിരിച്ചറിവില്ലാത്ത ക്ഷുദ്രജീവികളെ കൊല്ലുന്നത് തീർച്ചയായും പാപകര. അത്തരം ഒരുവനെ പരമോന്നതനായ ഭഗവാൻ അന്ധകൂപത്തിൽ നരകത്തിൽ എത്തിച്ച് ശിക്ഷിക്കും. അവിടെ അവൻ അവന്റെ ജീവിതകാലത്ത് ഉപദ്രവിച്ചിട്ടുള്ള എല്ലാതരം പക്ഷികളാലും മൃഗങ്ങളാലും മുരകങ്ങളാലും കൊതുകുകളാലും മൂട്ടകളാലും വിരകളാലും ഈച്ചകളാലും ഇതര ജീവികളാലും ഉപദ്രവിക്കപ്പെടുന്നു. 4 വശത്തു നിന്നും അവനെ ആക്രമിക്കുന്ന അവൻ അവന്റെ നിദ്രാസുഖം അപഹരിക്കുന്നു. അവൻ ഒരു നിമിഷം പോലും വിശ്രമിക്കാനാവാത്ത നിരന്തരം അന്ധകാരത്തിൽ നടക്കും. അപ്രകാരം അന്ധകൂപത്തിലെ അവന്റെ ദുരിതങ്ങൾ അധമവർഗപ്പെട്ട ഒരു ജീവിയുടെ ഇതുപോലെയാണ്. ഇവിടെ നമ്മളെ ഉറങ്ങാനൊക്കെ വിടാനിട്ടാണ് കൊതുകിനെയൊക്കെ അടിച്ചു കൊല്ലുക അല്ലെ. ഇനി അവിടെ പോയാൽ എന്താ പറയുന്നത്, അങ്ങനെയുള്ള കൊതുകുകളും മുട്ടകളും മറ്റുള്ള ജീവികളൊക്കെ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കും, നമുക്ക് അവിടെ ഉറങ്ങാനേ സാധിക്കില്ല എന്ന്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള വഴികൾ നമുക്ക് ചെയ്യാം അല്ലെ. പലതരത്തിലും കൊതുകിന്റെ നെറ്റൊക്കെ ആക്കിയിട്ട് അതിനുള്ളിലൊക്കെ കിടന്നുറങ്ങുക അല്ലെ. പലപ്പോഴും എന്താ പറയുന്നതാണ്, നമുക്ക് കൊതുകുകൾ കടിച്ചാലും പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരും അല്ലെ. അപ്പോ അതുകൊണ്ട് അതാണ് നമ്മൾ മാക്സിമം കൊതുകുകൾ വരാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക അല്ലെ. നമ്മൾ അറിഞ്ഞിട്ട് ചെയ്യുന്നത് തെറ്റ് തന്നെയാണെന്ന് പറയുന്നു. എന്താണ്, കൊതുകുകൾക്ക് അറിയില്ല നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദനയാകുന്നുണ്ട് എന്നുള്ള കാര്യം അവർക്കറിയില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് അവര് ചെയ്യുന്നത് തെറ്റല്ല. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് അവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാൻ പറയുന്നു മമൈവ അംശം ജീവലോക ജീവപുരുഷ, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശം. അപ്പോ അതിനെ നമ്മൾ കൊല്ലുന്നതും പാപമാണെന്നാണ് ഇവിടെ ഭാഗവതം പറയുന്നത്. അപ്പൊ നമ്മള് മാക്സിമം എന്താണ് നമുക്ക് പ്രൊട്ടക്ഷൻ, നമുക്ക് സംരക്ഷണം ലഭിക്കുന്ന രീതിയിൽ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്യുക. അത്ര തന്നെ നമ്മൾ കഴിയുന്നതും അങ്ങനെ ചെയ്യാതിരിക്കുക അല്ലെ. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ചിലപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു പാമ്പുകളെയും മറ്റുള്ളൊക്കെ അല്ലെ, വിഷപ്പാമ്പുകളൊക്കെ കൊല്ലേണ്ടതായിട്ട് ചിലപ്പോഴൊക്കെ വരും. അതെന്താണ്, ഇല്ലെങ്കിൽ നമ്മളെ അത് കൊല്ലും അല്ലെ. അപ്പോ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ അതിനൊക്കെ കൊല്ലാം. ഓക്കെ, ഇപ്പൊ ചില ആൾക്കാരൊക്കെ കാണും, ചില ആൾക്കാരൊക്കെ സന്ധ്യൊക്കെ കഴിഞ്ഞ് രാത്രിയിലൊക്കെ വെറുതെ വീടിന്റെ പുറത്തൊക്കെ ഇരുന്നിട്ട് ബാറ്റൊക്കെ എടുത്തിട്ട് കൊതുകിനെ അടിച്ചടിച്ച് കൊന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ രസിക്കുന്നുണ്ടാവും, പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടാവും. അവർക്ക് വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കഥക് അടിച്ചിട്ട് വീടിന്റെ ഉള്ളിൽ ഇരുന്ന് ജനലും കഥയൊക്കെ അടിച്ചിട്ട് വീടിന്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാല് കൊതുക് അടിക്കില്ല അല്ലെ. അവര് അവിടെ പുറത്തു പോയി ഇരുന്നിട്ടാണ് കൊതുക് അടിക്കുന്നത് അല്ലെ. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്, കൊതുകിനെ അടിച്ചടിച്ച് കൊല്ലുകയും ചെയ്യും അല്ലെ. അതൊക്കെ നമ്മൾ അറിഞ്ഞ് ബോധപൂർവം നമ്മൾ തെറ്റുകൾ ചെയ്യും. പിന്നെ 18-ാമത്തെ ശ്ലോകത്തിൽ ഒരുവൻ തനിക്ക് ലഭിക്കുന്ന ഭക്ഷണം അതിഥികൾക്കും വൃദ്ധന്മാർക്കും കുട്ടികൾക്കും പങ്കുവയ്ക്കുകയോ അല്ലെങ്കിൽ 5 തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമോ ചെയ്യാതെ സ്വയം ഭക്ഷിക്കുന്ന പക്ഷം ഒരുവൻ കാക്കയേക്കാൾ ഒട്ടും മെച്ചമല്ലെന്ന് കരുതപ്പെടുന്നു. അവൻ മരണാനന്തരം ഏറ്റവും ജുഗുപ്സവമായ കൃമിഭോജന നരകത്തിൽ തള്ളപ്പെടുന്നു. ആ നരകത്തിൽ 1,00,000 യോജന വിസ്തൃതിയുള്ള വിരകളാലും നിറയ്ക്കപ്പെട്ടത് ഒരു തടാകമുണ്ട്. ആ തടാകത്തിലെ ഒരു വിരയായിത്തീരുന്ന അവൻ മറ്റുള്ള വിരകൾ അവനും ഭക്ഷണമാവും. മരണത്തിനു മുമ്പ് സ്വന്തം പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാത്ത ഒരുവൻ കൃമിഭോജന നരകത്തിൽ തടാകത്തിന്റെ വിസ്തൃതി
വിസ്മൃതി യോജനകൾ ബാക്കിയുള്ളിടത്തോളം കാലം അവിടെ തുടരുകയും ചെയ്യുന്നത്. ഇപ്പൊ എന്താണ്, കുട്ടികൾക്കും വൃദ്ധന്മാർക്കും അല്ലെ, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം തീർച്ചയായിട്ടും അല്ലെ. അതിനാണ് പ്രധാനമായിട്ടും കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. പ്രഭാതിൽ പറയുന്നു, നമ്മള് ഭഗവാന് സമർപ്പിക്കാതെ ചെയ്യുന്നത് അല്ലെ, ഭഗവത്ഗീതയിൽ പറയുന്നു, ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ കഴിക്കുന്നതൊക്കെ, നമ്മുടെ നാവിന്റെ സംതൃപ്തിക്കായി കഴിക്കുന്നതൊക്കെ എന്താണ്, പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ. ആദ്യം യജ്ഞത്തിന് സമർപ്പിക്കുന്ന ഭക്ഷണം ഭുജിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർ സർവ്വഭാവങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കുന്നതിന് വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. പരമദിവ്യ പുരുഷനായ ഭഗവാനാണ് നമുക്ക് എല്ലാ ഭക്ഷണങ്ങളും നൽകുന്നത്. ഏകോ ബഹുനാമയോ വിദദാധികം. ഭഗവാൻ എല്ലാവർക്കും ജീവിതത്തിന് ആവശ്യമായതെല്ലാം നൽകുന്നു. ആകയാൽ നമുക്ക് യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് അദ്ദേഹത്തിന്റെ കാരുണ്യം നേടാം. എല്ലാവരുടെയും കർത്തവ്യമാണത്. വാസ്തവത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ യജ്ഞാനുഷ്ഠാനമാണ്. കർമ്മം വിഷ്ണുവിനുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കാത്ത പക്ഷം അതൊരുവിനെ ഭൗതിക ലോകത്തിൽ കൂടുതൽ ബന്ധിതനാകും. അതിനാൽ അല്ലയോ കുന്തിപുത്രൻ, നീ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നീ എല്ലായ്പ്പോഴും അനാസക്തനും ബന്ധനമുക്തനുമായ. നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും മറ്റുള്ളവർക്ക് പ്രസാദം നൽകുകയും ചെയ്യാതിരുന്നാൽ നമ്മുടെ ജീവിതങ്ങൾ നിന്ദിതങ്ങളായി തീരും. ഒരുവൻ യജ്ഞം അനുഷ്ഠിച്ച ആശ്രിതർക്കെല്ലാം, കുട്ടികൾ, ബ്രാഹ്മണർ, വൃദ്ധർ ആദിയായവർ പ്രസാദം വിതരണം ചെയ്ത ശേഷമേ സ്വയം ഭക്ഷിക്കാവൂ. എങ്ങനെ തന്നെയായാലും തനിക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ തന്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്യുന്ന ഒരുവൻ അവൻ ഭക്ഷണം നൽകുന്ന എല്ലാവർക്കും ഒപ്പം ശിക്ഷിക്കപ്പെടും. മരണാനന്തരം അവൻ കൃമിഭോജനം അറിയപ്പെടുന്ന നരകത്തില് തള്ളപ്പെടുകയും ചെയ്യും. അപ്പോ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവത്ഗീത പറയുന്നത് അല്ലെ. ഭഗവാനെ നിവേദിച്ചിട്ട് ഭഗവാന്റെ പ്രസാദമായിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത് അല്ലെ. ഇവിടെ ഉള്ള എല്ലാ വസ്തുക്കളും നൽകേണ്ടത് ഭഗവാനാണ് അല്ലെ. ഇതിന്റെയൊക്കെ അവകാശി ഭഗവാനാണ്. അപ്പൊ ഭഗവാന് നൽകാതെ നമ്മള് അത് കഴിക്കുന്നത് എന്താണ്, അത് നമ്മൾ കട്ടെടുക്കുന്നത് പോലെയാണ് അല്ലെ. ഭഗവാന്റെ മുതല് ഭഗവാനാണ് എല്ലാം നൽകിയിരിക്കുന്നത്. അപ്പൊ അത് ഭഗവാനെ നിവേദിച്ചിട്ട് അത് ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അത് എല്ലാ കർമ്മങ്ങളെയും ഇല്ലാതാക്കി തീർക്കും അല്ലെ. അല്ലാതെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ അത് പാപത്തെയാണ് ഭുജിക്കുന്നതാണ് ഭഗവത്ഗീത പറയുന്നത്. അതുപോലെ അടുത്ത ശ്ലോകം, എന്റെ പ്രിയപ്പെട്ട രാജാവ്, ആപത്തൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു ബ്രാഹ്മണന്റെ തീർച്ചയായും മറ്റാരുടെയും രത്നങ്ങളും സ്വർണവും പിടിച്ചു പറിച്ച് ഉപജീവനം കഴിക്കുന്നവൻ സന്തംശം എന്നറിയപ്പെടുന്ന നരകത്തിൽ പോകുന്നു. അവിടെ വെച്ച് ചുട്ടുപഴുത്ത ഇരുമ്പ് ദണ്ടുകളും ചവണകളും ഉപയോഗിച്ച് അവന്റെ ത്വക്ക് കീറി വേർപെടുത്തുന്ന ഈ രീതിയിൽ അവന്റെ ശരീരം കഷ്ണങ്ങളായി ഛേദിക്കുന്നു. ഇപ്പോ ഒരു ബ്രാഹ്മണന്റെ അല്ലെ ആരുടേതായാലും സ്വർണവും മറ്റുള്ള വസ്തുക്കളും ഇതൊക്കെ അപഹരിക്കുന്നത്, പിടിച്ചു പറിക്കുന്നത്, അങ്ങനെയുള്ളവരൊക്കെ എന്താ കള്ളന്മാരൊക്കെ ഇവിടെ എത്തുക, സന്തംശം എന്ന നരകത്തിൽ എത്തിച്ചേരുകയും അവിടെ വെച്ചിട്ട് അവന്റെ ശരീരത്തിൽ ഇരുമ്പ് തൊണ്ടുകളും ചവണകളൊക്കെ ഉപയോഗിച്ചിട്ട് ചുട്ടുപഴുത്ത അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് അവന്റെ ശരീരം ത്വക്കൊക്കെ കീറി പറിക്കും എന്നാണ് പറയുന്നത്. ആ ത്വക്ക് വേർപെടുത്തുമെന്ന് പറയുന്നു ശരീരത്തിൽ നിന്നും. അത് ആ തൊലിയൊക്കെ ഉരിക്കും, വേർപെടുത്തുമെന്ന് പറയും. അങ്ങനെ അവനെ കഷ്ണങ്ങളായിട്ട് ഛേദിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലെ. ഈ ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ധാരാളമായിട്ട് നിർവഹിക്കുന്നത് അല്ലെ. അവർക്ക് അതിനുള്ള ശിക്ഷയും ചിലപ്പോഴും ഇവിടെ നിന്ന് ലഭിക്കാറില്ല. എന്നാൽ തീർച്ചയായിട്ടും യമരാജൻ എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ശിക്ഷ നൽകുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरुमहाराज की जय, निताय गौरप्रमानंदे हरे कृष्ण हरे कृष्ण. നമ്മൾ മറ്റുള്ളവർക്കും ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കുക. അവർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വീകരിച്ചോട്ടെ, അവരിങ്ങനെ കുറ്റകൃത്യങ്ങളിൽ നിന്നും പിന്മാറിക്കോട്ടെ അല്ലെ. നമ്മൾ നേരത്തെ നരോത്തമ ദാസ് ഠാക്കൂറിന്റെ ലീലയാണെന്ന് തോന്നുന്നു. നരോത്തമ ദാസ് ഠാക്കൂറും രാമചന്ദ്രൻ കൂടിയിട്ട് രാമചന്ദ്ര കവിരാജ് കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഒരാള് കാളിക്ക് കൊടുക്കാനായിട്ട് മൃഗങ്ങളെയും കൊണ്ടുപോകുന്നതായിരുന്നു അല്ലെ. അപ്പൊ അതിന്റെ മുന്നിലായിട്ട് നടന്നിട്ട് ഈ മൃഗങ്ങളെ വധിച്ചാൽ ഉണ്ടാകുന്ന പാപകാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. അവസാനം ആ വ്യക്തി അത് കേൾക്കുകയും ഈ പാപത്തെ കുറിച്ചൊക്കെ അറിയുകയും പിന്നീട് അവരോട് വന്നിട്ട് മാപ്പ് പറയുകയും ഈ കാര്യം ഉപേക്ഷിക്കുന്നതാണ്, ബലി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ മൃഗങ്ങളെ മോചിപ്പിക്കുകയൊക്കെ ചെയ്തു അല്ലെ. ചില ആൾക്കാർ അങ്ങനെ അവർ പാപകർമ്മത്തെ കുറിച്ചിട്ടൊന്നും അറിയാത്തത് കൊണ്ട്, അജ്ഞത കൊണ്ട് അവരെ പാപങ്ങൾ ചെയ്യുന്നുണ്ടാവും അല്ലെ.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊക്കെ പാപങ്ങളുണ്ട്, ശിക്ഷകളുണ്ട് എന്ന് പറഞ്ഞാല് ചിലപ്പോൾ നല്ല വ്യക്തികളാണെങ്കിൽ അവർ അത് കേൾക്കുകയും അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇതിൽ നിന്ന് വിശ്വസിക്കാതെ പാപങ്ങൾ ചെയ്യുന്നവർ തീർച്ചയായിട്ടും എന്താണ്, അവരിങ്ങനെയുള്ള ശിക്ഷകൾ അനുഭവിച്ചിട്ടേ അവർക്ക് രക്ഷയുള്ളൂ അല്ലെ. വേറെ അവര് ഇതിൽ വിശ്വസിക്കില്ല, ഭാഗവതം വിശ്വസിക്കുകയോ ഭാഗവതത്തിൽ പറയുന്ന കാര്യങ്ങളോ ഇങ്ങനെയുള്ള നരകങ്ങളെ കുറിച്ചൊന്നും അവർക്ക് വിശ്വാസമില്ല. എന്നാൽ അവരത് അനുഭവിച്ചിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. എന്നാൽ ചില ആൾക്കാർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങനെയുള്ള പാപകർമ്മങ്ങൾ ചെയ്യുന്നത് അതൊക്കെ ഇല്ലാതാക്കും, ഇല്ല, പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യും അല്ലെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ കൃഷ്ണ. വംശകൽപതരുപശ്ച കൃപാ സിന്ധു